ഐഷ സുൽത്താന കഥയും സംവിധാനവും ചെയ്ത ചിത്രം ഫ്ലഷിലെ നായകൻ പ്രണവ് പ്രശാന്താണ് ഇന്ന് നമുക്കൊപ്പം ലൈഫ്നെറ്റ് ടി വിയിൽ ചേരുന്നത്. നമസ്കാരം പ്രണവ്. നമസ്കാരം. അപ്പോൾ പ്രണവിൻ്റെ ഫസ്റ്റ് മൂവിയാണ് ഫ്ലഷ് എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു സിനിമയിലോട്ട് എത്തുന്നത്? എൻ്റെ ഈ പടത്തിൻ്റെ കൺട്രോളർ ഉണ്ട് യാസർ. അപ്പം യാസർ ബ്രോ ആണ് ഈ പറഞ്ഞ ഡയറക്ടർ ഐഷയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നാണ് ഈ ഒരു മൂവി. തുടക്കം എന്താ പറയാ, സിനിമ എന്നുള്ളൊരു മോഹൊക്കെ ഉണ്ടായിരുന്നോ? ആ സിനിമ സിനിമകളുടെ മോഹം ഉണ്ടായിരുന്നു. ചെറുതിലോട്ടുള്ളതാണോ അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന സംഭവമാണ്? അല്ല, നമുക്ക് ഞാൻ എല്ലാ മൂവീസും കാണായിരുന്നു തിയേറ്ററിൽ പോയിട്ട്. അപ്പൊ നമുക്ക് ആഗ്രഹമുണ്ട് സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടാനുള്ള ഒരു ഡ്രീം ഉണ്ടായിരുന്നു. അപ്പൊ മുന്നേ വേറെ പടത്തിന്റെ ഓഡിഷനോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ പോയിരുന്നു? ഒരു ഓഡിഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏത് പടമായിരുന്നു? ഇതിപ്പോ പടം വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. ഒരു ഓഡിഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നീട് അവരെന്നെ ഒരു മൂന്നാറ് വെച്ചിട്ട് നെക്സ്റ്റ് ഓഡിഷൻ എന്ന് പറഞ്ഞു എന്നെ വിളിച്ചു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ആയിഷയുടെ ഫിലിമിലേക്ക് വരുമ്പോ ലക്ഷദ്വീപാണ് സംഭവം. അപ്പോ എന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ന്യൂ കമ്മർ എന്നുള്ള രീതിക്കും അല്ലെങ്കിൽ ആയിഷയുടെ കൂടെ ഉള്ളത് അല്ലെങ്കിൽ ലക്ഷദ്വീപ് അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ ആ ഒരു സിനിമയ്ക്ക്, എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഫസ്റ്റ് മൂവി എക്സ്പീരിയൻസ് എനിക്ക് ആക്ടിംഗ് ആയിട്ട് ഒരു ഒരു ഐഡിയ ഇല്ല. എങ്ങനെ അഭിനയിക്കണം, ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നു. അപ്പം പിന്നീട് എനിക്ക് മുൻകൂട്ടി ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ ശരൺ ചേട്ടനുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഡയറക്ടർ കാര്യങ്ങളൊക്കെ അഭിനയിച്ച് കാണിച്ചു തരും. ട്രെയിനിങ് ഉണ്ടായിരുന്നു, ട്രെയിനിങ്ങിലാണ് പഠിച്ചത്. പിന്നെ ഇപ്പോ ആക്ടേഴ്സ് ഒക്കെ ന്യൂ കമേഴ്സ് തന്നെ, എല്ലാവരും പുതിയ ആളുകളാണ്. അപ്പം ഈ പടത്തിന്റെ എന്റെ കൂടെ ലീഡിങ് ചെയ്ത വേറെ അനന്തു എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ട്. ആളിവിടെ ഇല്ല, യു കെയിലാണ്. എല്ലാവരും പല പല വഴികൾക്കായി. പുള്ളി ഒരു പ്രൊഡക്ഷൻ ഡിസൈനറാണ്. അപ്പം അതിന്റെ കൂടെ ഇതിലും ആക്ട് ചെയ്യണം. ഞങ്ങൾ മിനി ക്രൂ ആണ്. അപ്പം എല്ലാവരും കൊറേ കാര്യങ്ങൾ ചെയ്യണം, അത് മാത്രം ചെയ്താൽ പോരാ. ഞാൻ ആർട്ട് ടീമിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടർ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ഡയറക്ടർ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ സ്ക്രിപ്റ്റ് കേൾക്കുന്നതിന് മുന്നേ പടത്തിന് ഓക്കെ പറഞ്ഞപ്പോ എങ്ങനെ എന്തായിരുന്നു ഒരു എക്സ്പെക്ടേഷൻ ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട്? ഈ സ്ക്രിപ്റ്റിനെ പറ്റിയാണോ? എന്റെ മനസ്സിൽ ലവ് ആണ്, ലവ് ട്രാക്ക്. അങ്ങനെ ഫൺ അല്ലെങ്കിൽ കോളേജ് ടൈപ്പ് സബ്ജക്റ്റ് ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങളുടെ കിരീശ്വരി അങ്ങനെയൊക്കെ ഓപ്പോസിറ്റ് ആയി വന്നു. ഇത് സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഒരു എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു പയ്യൻ ചേച്ചി സൂയിസൈഡ് ചെയ്തു. അപ്പം ആകെ ടോട്ടലി എല്ലാം ഔട്ടായി നിൽക്കുന്ന ഒരു പയ്യൻ ലക്ഷദ്വീപിലേക്ക് വരികയാണ്. അവന്റെ മൂഡൊന്ന് മാറ്റണം, പിന്നെ കുറച്ച് സർട്ടിഫിക്കറ്റും വാങ്ങണം. അങ്ങനെ പോകുന്നൊരു ക്യാരക്ടറാണ് എൻ്റെത്. ടോട്ടലി എന്താ പറയാ, ചിരിക്കാനും പറ്റില്ല. ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാനിവിടെ എൻ്റെ കൂടെ തന്നെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ഉണ്ട്. ഞാൻ ഫുൾ ലൈവാണ്, ലൈവ് എന്ന് പറയുമ്പോൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കും ലൊക്കേഷനിലൊക്കെ. അപ്പോൾ സംസാരം ചിരി മാത്രമേ. ആ ഇവര് ഞാൻ അഭിനയിക്കുന്ന ക്യാരക്ടർ ഭയങ്കര ഡിഫറെൻ്റ് ആണ്, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണല്ലോ. ഇവര് തമാശ ഒക്കെ പറയും, പക്ഷെ അവരത് മറന്നിട്ടുണ്ടാവും, അവര് ക്യാരക്ടറായി ഉണ്ടാവും. പക്ഷെ ഇത് ഞാൻ അഭിനയിക്കുമ്പോ ഈ തമാശ ആലോചിച്ചുള്ളില് അങ്ങനെയൊക്കെ കുറെ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു നെക്സ്റ്റ് സിനിമയിലേക്കൊക്കെ പോകുമ്പോ എങ്ങനത്തെ ക്യാരക്ടർ ചെയ്യാനാണ് ഇഷ്ടം? റൊമാൻസ് തന്നെയാണോ? എനിക്ക് ലവ് ട്രാക്ക് പിടിച്ചാൽ കൊള്ളാന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ലവ് സ്റ്റോറി, ലവ് സ്റ്റോറി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു സൂപ്പർ ഹീറോ പടങ്ങളൊക്കെ ചെയ്യാൻ ഒരു ആഗ്രഹമുള്ള ഒരു ആളാണ്. ആഗ്രഹം മാത്രം, ഇപ്പൊ ഇത്ര എത്തിയല്ലോ, ഇനിയിപ്പോ നമുക്ക് കേറാലോ. അപ്പോ ലക്ഷദ്വീപിന്റെ ഒരു ഫുൾ പിക്ചർ കിട്ടുന്ന ഒരു ഫിലിം ആണല്ലോ അത്, എങ്ങനെ ഉണ്ടായിരുന്നു ലക്ഷദ്വീപും ലക്ഷദ്വീപിലെ ആൾക്കാരും ഒക്കെ? ലക്ഷദ്വീപ് പോലെ തന്നെയാണ് ലക്ഷദ്വീപിലെ ആളുകളും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അവരുടെ മൈൻഡ് സെറ്റും. ഞാൻ ഈ പറയുകയാണെങ്കിൽ ആ ഒരു ഫിലിമിന് ഒരുപാട് ക്രിറ്റിസിസം ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ, ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നുപോയ ഒരു പടം കൂടിയായിരുന്നു അത്. ഫസ്റ്റ് മൂവിയിൽ തന്നെ അത്തരം ഇതുകളൊക്കെ വന്നപ്പോ എങ്ങനെയാണ് ഓവർകം ചെയ്തത്, മാനേജ് ചെയ്ത് പോയതൊക്കെ? ആ സമയത്ത് ആ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയില്ല എങ്ങനെ ഓവർകം ചെയ്തു. കാരണം ഈ ഡയറക്ടർ ഭയങ്കര ബോൾഡ് ആയിരുന്നു, എല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു ലീഡ് റോൾ ചെയ്യുന്ന ഒരാളും കൂടിയാണല്ലോ, അപ്പൊ ഒരു ഡയറക്ടർ അനുഭവിച്ച ആ ഒരു ഇത് തന്നെ പ്രഷറും. അല്ല, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ 124 നടക്കുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അപ്പൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം അതിന്റെ പ്രഷർ എന്താന്ന്.
അല്ല പൊതുവേ ഞാൻ ഇങ്ങനെ റിവ്യൂസ് ഒക്കെ എടുത്തു നോക്കിയപ്പോൾ അതിലൊക്കെ കണ്ടത് ആക്ടേഴ്സൊക്കെ ന്യൂ കമേഴ്സ് ആണെന്നൊന്നും തോന്നില്ല, ആ രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കണ്ടത്. ക്രെഡിറ്റ് ഒക്കെ പറഞ്ഞ ആക്ടിംഗ് ട്രെയിനർ ഉണ്ട് ശരൺ ചേട്ടൻ, പിന്നെ ഈ പറഞ്ഞ ഡയറക്ടർ. നല്ലോണം സ്പേസ് നന്നായിട്ട്. അപ്പോ ഇനി പുതിയൊരു പടത്തിലോട്ട് പോകുമ്പോ ഈ ഒരു സിനിമ തന്ന ഒരു എന്താ പറയാ പാക്കപ്പ് എങ്ങനെയായിരിക്കും? ഈ സിനിമ വന്നത് ഇപ്പം അഭിനയം മാത്രമല്ല, അപ്പം ഡയറക്ടർ എന്താണ് വേണ്ടത് സപ്പോർട്ട് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യാം. അങ്ങനെ സ്ക്രിപ്റ്റിൽ കറക്റ്റ് സംഭവങ്ങൾ എഴുതി വെക്കാണോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു അഭിനയിക്കാനുള്ള ഒരു ഇതൊക്കെ എടുക്കാൻ പറ്റും, സ്പേസ് തന്നിട്ടുണ്ട്. ആയിഷനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആയിഷയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഐഷ ചേച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഫണ്ണാണ് ടോട്ടലി. അപ്പം ഫുൾ ട്രാവലിംഗ് ആണ് ഞങ്ങള് കൊച്ചിയിൽ വന്ന സമയത്ത് ഉണ്ടായത്. പക്ഷേ പുള്ളിക്കാരി ഇങ്ങനെ ഫണ്ണാണെന്ന് തോന്നുന്നില്ല, ഭയങ്കര ബോൾഡായിട്ടാണ്. ബോൾഡ് ക്യാരക്ടറാണ്, പക്ഷെ റിയൽ ലൈഫിൽ മീൻസ് നമ്മളെ സംബന്ധിച്ച് കുറച്ചുകൂടി ഫൺ ചിൽ ക്യാരക്ടറാണ്. നിങ്ങളൊക്കെ ഒരു പിള്ളേര് സെറ്റ് ആയിരുന്നുണ്ടാവില്ലോട്ട് കടക്കുമ്പോ ഈ ഒരു സിനിമ തന്ന പാഠങ്ങൾ എന്തായിരിക്കും? പഠിച്ചത് ഇപ്പം ഒരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാല് അല്ലെങ്കിൽ ഒരു സിനിമ അപ്രോച്ച് ചെയ്യുന്ന സമയത്തും ആ സിനിമ മാത്രം ചെയ്യാതെ കൂടെ അവരുടെ കൂട്ടത്തിൽ കൂടി നിൽക്കാം. ഇപ്പം ഡയറക്ഷൻ ടീമിലാണെങ്കിലും പറ്റുന്നത്ര സപ്പോർട്ട് ചെയ്യാം, അതൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇവിടെ ഞാൻ എടുക്കാത്ത പണികളൊന്നുമില്ല. ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് ഒക്കെ പഠിച്ചതാണ് മൊത്തം. ഇപ്പോ ലക്ഷദ്വീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലക്ഷദ്വീപില് എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ ആയിരിക്കും ഫുള്ള് ലക്ഷദ്വീപില് ഷൂട്ട് ചെയ്തത്. അപ്പൊ ലക്ഷദ്വീപിനൊക്കെ നമ്മൾക്ക് ഇങ്ങനെ എന്താ പറയാ അങ്ങനെ പോണം എന്നൊക്കെ തോന്നുന്ന ഒരു സ്ഥലമാണ്. പ്രണവിന് ലക്ഷദ്വീപിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ഒരു ലക്ഷദ്വീപിനെ കുറിച്ച് പറയാൻ? ലക്ഷദ്വീപിലെ ആളുകൾ തന്നെയാണ് എല്ലാവരും അടിപൊളി ആളുകളാണ്. എല്ലാവരും വീട്ടിൽ ചെന്ന് ഫുഡൊക്കെ വാങ്ങി തരും, മീൻസ് വന്ന് ഫുഡ് കഴിക്കണം. ഓരോ ദിവസം ഓരോ ആളുകൾക്ക് വന്ന് നമ്മൾ കൂട്ടിക്കൊണ്ടു ഫുഡ് കഴിക്കാൻ, അങ്ങനെ അടിപൊളി നടക്കണം. ലക്ഷദ്വീപിൽ പോയിട്ട് അങ്ങനെ അങ്ങനെ ഓർത്ത് വെച്ച് പൊട്ട എന്തെങ്കിലും ഇൻസിഡൻസ് ഒക്കെ ഇൻസിഡന്റ് ഈ ലക്ഷദ്വീപിൽ ഷൂട്ട് ചെയ്തോണ്ട് നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ഫുഡ് എനിക്ക് ഫുഡ് പോയിസൺ വന്നിട്ടുണ്ട്. ഫുഡ് പോയിസൺ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫുഡിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡൊക്കെ നമുക്ക് ചില ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, ചില ഫുഡ് നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അത് അവർക്ക് ഫേവറേറ്റ് ആയിരിക്കും. അങ്ങനെ പരീക്ഷിച്ചതാവൂലേ? അല്ല, ഒരു ഫിഷിന്റെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിച്ചു, ചെറിയൊരു പീസ് എന്റെ ക്യാമറ ടീമിന് കൊടുത്തു. പുള്ളി ഓൾറെഡി ഫുഡ് പോയിസൺ വന്ന് അഡ്മിറ്റായി. പരീക്ഷ വേണ്ടി കൊടുത്തതാണോ? അല്ല, പുള്ളി കഷ്ണം എടുത്തു. ഫുഡ് പോയിസൺ വന്നു അങ്ങനെ. അപ്പം ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന സമയം ഇപ്പൊ മോർണിംഗിൽ ഒരു 3 o'clock ആകുമ്പോൾ എനിക്ക് വൊമിറ്റിംഗ് വന്നു. അപ്പൊ എല്ലാവരും കിടന്ന് ഉറങ്ങുന്ന ടൈമിൽ ഞാൻ പുറത്തേ ഫുൾ വൊമിറ്റ് ചെയ്തു. ടോട്ടലി വയ്യ, ടോട്ടലി ടയർഡാണ്. ഈ മൂവിക്ക് വേണ്ടിട്ട് കുറെ എഫേർട്ട് എടുത്തു. അങ്ങനെ ഈ ഇമോഷണൽ സീൻ എടുക്കുന്ന സമയത്ത് റിയൽ ആയിട്ട് ഇതില് ഫിക്സ് ഒക്കെ വന്നിട്ട് വീഴുന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്. പിന്നെ അത് റിയൽ പോലെ വൊമിറ്റ് ചെയ്യ, തീരെ വയ്യ, അങ്ങനത്തെ അവസ്ഥയിലാണ് ഹോസ്പിറ്റലിൽ പോയി. അപ്പം എനിക്ക് പെട്ടെന്ന് ലൂസ് മോഷൻ ഒക്കെ വന്നു. അപ്പം പെട്ടെന്ന് ഫുഡ് പറ്റാത്ത എന്ത് കഴിച്ചാലും അപ്പം പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോകണം. അപ്പം ഇപ്പം ഷൂട്ട് ഇവിടാണെങ്കിൽ ഇവിടെ ബാത്റൂം ഉണ്ട്. ഓരോ സീൻ എടുക്കുമ്പോൾ വാഷ്റൂം തിരിച്ചു വരാം. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഈ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോഴും ആയിഷ പറയുന്നുണ്ടായിരുന്നു ഒരു കണക്ഷൻ ഇല്ലാത്ത ഒരു ഫീല് തോന്നിയിട്ടുണ്ട്. ഓരോ ഇത് മാറി മാറി ചെയ്യേണ്ട കാരണം എവിടെ ഒരു കണക്ഷൻ വന്നിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അത് പ്രണവിനെ അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. ലൊക്കേഷൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആർക്കും കൊറോണ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ കേരളത്തിൽ ഇത്രയും പേര് ഇവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്കും ചെറിയൊരു പാനിക്കും പേടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ രീതിയിലും നമുക്ക് എഫേർട്ട് ഉണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് നമുക്ക് ബാധിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ ഇഷ്യൂസ്. ഇപ്പൊ ഈ പറയുകയാണെങ്കിൽ ഇപ്പൊ എല്ലാവരും സിനിമയിൽ ന്യൂ കമേഴ്സ് ആണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു തീരുമാനം ആയിഷ എടുക്കുന്നു, അതിനെന്തെങ്കിലും സ്ട്രഗിൾ ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞേക്കലോ? സ്റ്റാർട്ടിങ്ങില് എല്ലാവരും പറഞ്ഞത് പുതിയ ആളുകൾ ചെയ്യണ്ട, പണം ബിസിനസ് ആവില്ല, അപ്പൊ ആരും വന്ന് വാച്ച് ചെയ്യണമെന്നില്ല. പക്ഷെ ഇത് സെൽഫായിട്ട് തന്നെ എനിക്ക് പുതിയ ആളുകൾ വെച്ചിട്ട് ചെയ്താൽ മതി ഫസ്റ്റ് മൂവി. പ്രണവിന്റെ കാസ്റ്റിംഗിനെ കുറിച്ച് എന്തെങ്കിലും? എന്റെ കാസ്റ്റിംഗ് വരെ മാറ്റണം, പ്രണവിനെ മാറ്റി വേറെ ആരെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അല്ല, എന്നോടൊപ്പം പറഞ്ഞു ഇങ്ങനെ പ്രൊഡ്യൂസർ എടുത്ത് പോയപ്പം പ്രണവിനെ വെക്കണ്ട, മെയിൻ ലീഡിങ് അല്ലേ, അപ്പം നമുക്കത് വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാം, അറിയപ്പെടുന്ന ആരെങ്കിലും വെച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പ്രണവിനെ അത്രത്തോളം അങ്ങോട്ട് വിശ്വസിച്ചിട്ടുണ്ടല്ലോ ഐഷ, അത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഒന്നാമത് എന്നെ പറ്റി സ്വന്തമായിട്ടൊരു ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റിയൊരു ആളാണ്. എനിക്ക് ഫസ്റ്റ് എന്റെ ഫസ്റ്റ് മൂവി ന്യൂ ഫേസിനെ ചെയ്താൽ മതി. എന്റെ സ്റ്റോറിക്കാണ് ഇമ്പോർട്ടന്റ്. മീൻസ് ഒരു സെൽഫ് കോൺഫിഡന്റ് ഉണ്ടാവാം. എനിക്ക് അഭിനയിക്കാൻ പറ്റുന്ന ഒരു തോന്നൽ ഉണ്ടായിരുന്നു. പക്ഷെ സ്റ്റോറി കേട്ടപ്പം അതൊക്കെ പോയി. അല്ല ഞാൻ പറഞ്ഞില്ല, എന്റെ നേരെ ഓപ്പോസിറ്റ് കേരളം. അപ്പൊ ഈ എന്താ പറയാ, പ്രൊഡ്യൂസറിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, പ്രണവിനെ മാറ്റണം. പ്രൊഡ്യൂസർ ഈ പടത്തിന് സ്ക്രിപ്റ്റ് പോലും കേട്ടിട്ടില്ല, വിശ്വസിച്ചാണ്. ഇപ്പം നെക്സ്റ്റ് മൂവി അതിര് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. ധ്യാൻ ശ്രീനിവാസൻ ലീഡിങ് ചെയ്യുന്ന ഒരു മൂവിയാണ്. സപ്പോർട്ടിംഗ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത് അജിത് പി സുരേഷ് എന്ന റൈറ്ററാണ്. പിന്നെ അൽതാഫ് എന്ന് പറഞ്ഞൊരു, അവർ രണ്ടുപേരും റൈറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ്.